CBSE സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനാണ്, കേന്ദ്ര സിലബസിൽ വരുന്നതാണ്. CBSEയും ഉണ്ട്, ICSEയും ഒക്കെ ഉണ്ട്. ICSE ഏതാണ്ട് മിക്കവാറും ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞു വരികയാണ് കുട്ടികളുമൊക്കെ തന്നെ. CBSEക്കാണ് വളരെ മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് ഇടയ്ക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്റ്റേറ്റ് സിലബസിനോട് കുട്ടികളൊക്കെ തന്നെ അകന്നു പോവുകയും ചെയ്തു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിനെ വളരെ കാര്യമായി എടുത്തുകൊണ്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസ യജ്ഞം മെച്ചപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഈ സ്റ്റേറ്റ് സിലബസിനെ ഒന്നുകൂടെ ഊർജ്ജസ്വലമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ ഈ 10-ാം ക്ലാസ് വരെ CBSEയിൽ പഠിച്ചിട്ട് പല കുട്ടികളും ഹയർ സെക്കൻഡറി ലെവലിലേക്ക് ഈ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇക്കുറി CBSE പല തരത്തിലും കുട്ടികളെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. ഈ ഇന്നലെ CBSEയുടെ പരീക്ഷ പൂർണ്ണമായി കഴിഞ്ഞു. ഇക്കൊല്ലത്തെ 10-ാം ക്ലാസിൻ്റെ അവസാനം നടന്ന പരീക്ഷ കണക്കായിരുന്നു. കുട്ടികളെ കുഴപ്പിക്കുന്ന ഒരു വിഷയമാണല്ലോ എപ്പോഴും കണക്ക്. അത് CBSE ഒന്നുകൂടെ കുഴപ്പിച്ചു എന്നുള്ളതാണ്. സാധാരണ ഓരോ വർഷത്തിന് അക്കാഡമിക് ഇയർ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഒരു മാതൃകാ ചോദ്യ പേപ്പർ നൽകാറുണ്ട്. ആ ചോദ്യ പേപ്പർ ആ മാതൃക അനുസരിച്ചായിരിക്കും ബോർഡ് പരീക്ഷ നടക്കുക. പക്ഷേ ആ പരീക്ഷ ആ മാതൃക മുഴുവൻ തെറ്റിച്ചുകൊണ്ടാണ് ഇക്കുറി മാത്സ് പരീക്ഷ നടന്നത്. 3 മണിക്കൂറിനുള്ളിൽ 38 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് കുട്ടികൾക്ക് സാധിച്ചിട്ടില്ല. 20 ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലുള്ളതായിരുന്നെങ്കിലും ഇതെല്ലാം കണക്ക് ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് ഈ 3 മണിക്കൂർ സമയം കൊണ്ട് എങ്ങും എത്താതെ പോയി എന്നുള്ളതാണ്. 1 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പോലും ഏറെ സമയം വേണ്ടി വന്നു എന്നുള്ളതാണ്. ശരാശരി വിദ്യാർത്ഥികളെ ഏറെ വലയ്ക്കുന്നതായിരുന്നു ചോദ്യങ്ങളെന്നാണ് അധ്യാപകർ തന്നെ പറയുന്നത്. ഈ CBSEയുടെ ഇക്കുറി പരീക്ഷ, ഇക്കുറി എന്നല്ല കഴിഞ്ഞ കോവിഡ് കാലത്ത് മാത്രം അവർ ഒരല്പം അയഞ്ഞു നിന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ എന്തോ കുട്ടികളെ എന്തോ വളരെ പിന്നെ ക്രൂശിക്കുന്ന തരത്തിലാണ് പരീക്ഷ നടത്തുന്നത്. ഇത് ഇവരുടെ മുകളിലുള്ള ഒരു ഒരു പരീക്ഷണം പോലെയായി തീർന്നു എന്നുള്ളതാണ്. അവരുടെ കഴിവ് മനസ്സിലാക്കുക, അതിനാണ് പരീക്ഷ എന്ന് പറയുന്നത്. അല്ലാതെ അവരെ കുരിശിലേറ്റുക അല്ല. അതാണ് കണ്ടത്. ഇംഗ്ലീഷ് പരീക്ഷ കടുകട്ടിയായി മാറി എന്നാണ് പറയുന്നത്. അതില് പ്രതീക്ഷിച്ചത്ര മാർക്ക് ലഭിക്കാത്തത് കൊണ്ട് സംസ്ഥാനത്ത് ഒരു കുട്ടി ആത്മഹത്യ വരെ ചെയ്തു എന്നുള്ള ഒരു വാർത്തയും വന്നിട്ടുണ്ട്. ഇത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഈ പരീക്ഷ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അവർക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തു കഴിഞ്ഞ് 15 മിനിറ്റ് കൂളിംഗ് ടൈം ഒക്കെ അനുവദിച്ച കേന്ദ്ര ബോർഡാണ്. എന്നിട്ടാണ് ഇവരെ ഈ ചോദ്യം കടുകട്ടി ചോദ്യങ്ങൾ കൊടുത്ത് കുട്ടികളെ വലയ്ക്കുന്നത്. 10-ാം ക്ലാസ് എന്ന് പറയുമ്പോൾ ആ പ്രായത്തിലുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. ഇവരുടെ 10-ാം ക്ലാസ്സിന്റെ ഹിന്ദി പരീക്ഷ അതികഠിനമായിരുന്നു എന്നാണ് പറയുന്നത്. നോർത്തിലുള്ള കുട്ടികൾക്ക് പോലും ഹിന്ദി സംസാരിക്കുന്ന മാതൃഭാഷയായിട്ടുള്ളവർക്ക് പോലും വളരെ പ്രയാസമുണ്ടാക്കുന്ന തരത്തിലാണ് ചോദ്യ പേപ്പർ ഇട്ടത്. ചോദ്യമിടുന്ന കുറെ വിദ്വാൻമാരുണ്ട്. ഈ വിദ്വാൻമാർ അവരുടെ മുഴുവൻ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരവസരമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പരീക്ഷാ പേ ചർച്ചയിൽ പറഞ്ഞത് എന്താണ്? പരീക്ഷ ഉത്സവമാണ്. അത് ഉത്സവമാക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തരത്തിലുള്ള വിദ്വാൻമാരെ കൊണ്ടുള്ള ക്വസ്റ്റ്യൻ ഇടിക്കരുതെന്നുള്ളതാണ്. കുട്ടികൾ അവർ ഓരോരുത്തരുടെ കുട്ടികളുടെ ഒരു ക്ലാസ്സിലുള്ള കുട്ടികളുടെ പ്രായം അറിയാമല്ലോ. ആ പ്രായത്തിൽ അവരുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും അനുസരിച്ചുള്ള ചോദ്യങ്ങൾ വേണം കൊടുക്കാൻ. അല്ലാതെ കടുകട്ടിയായിട്ട് മാത്സിലെ ചോദ്യങ്ങൾ ഇങ്ങനെ നൽകി കഴിഞ്ഞാൽ ഇതിനേക്കാൾ കടുകട്ടിയായിട്ട് മാറും. ഇനിയിപ്പോൾ 12-ാം ക്ലാസിന്റെ പരീക്ഷയിൽ ഇതുപോലെ കുട്ടികളെ വലിക്കുമെന്നുള്ളതാണ്. സയൻസ് വിഷയങ്ങൾ മുഴുവൻ കുട്ടികളെ വലച്ചു എന്നാണ് പറയുന്നത്. ഇത് സംസ്ഥാന സർക്കാരാണെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് സിലബസിലെ പൊതുവായിട്ട് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ വാല്യുവേഷനിൽ അല്പമൊക്കെ വിട്ടുവീഴ്ച ചെയ്യും. കുട്ടികൾക്ക് മോഡറേഷൻ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ സർവകലാശാലയിൽ പോലും ഉണ്ട് മോഡറേഷൻ കൊടുക്കുന്നത്. നമ്മുടെ സർവകലാശാല പിന്നെ മോഡറേഷൻ ഒരുപാട് കൊടുത്തു കൊടുത്ത് ഏത് തരത്തിലാക്കി എന്നുള്ളത് നമുക്കത് വേറെ കഥ.
അപ്പോൾ ഈ മോഡറേഷൻ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഈ CBSE അത്തരത്തിലുള്ള ഒരു കാര്യത്തിനും തയ്യാറല്ല എന്നുള്ളതാണ്. ഈ കുറേ നോർത്ത് ഇന്ത്യക്കാരുടെ ഭരണമാണ് ഈ CBSE ബോർഡിലുള്ളത്. അതുകൊണ്ടെന്താ കുറേ അധികം അധ്യാപകരെ ഇട്ട് വലയ്ക്കുക. ഇവർക്ക് കൃത്യമായിട്ട് അവർ പിന്നെ വാല്യുവേഷൻ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട തരത്തിൽ അതിൻ്റെ പ്രതിഫലം കൊടുക്കാതിരിക്കുക. 4 മണിക്കൂറാണ് 3 മണിക്കൂർ പരീക്ഷയാണെങ്കിൽ ഒരു അധ്യാപകൻ 4 മണിക്കൂറോളം ഇതിൻ്റെ പരീക്ഷാ ഹാളിൽ ചെലവഴിക്കണം. അവർക്ക് അതിന് വേണ്ട തരത്തിലുള്ള പ്രതിഫലം കൊടുക്കാതിരിക്കുക. അങ്ങനെ ആകെക്കൂടി ഒരു കുത്തഴിഞ്ഞ രീതിയാണ് ഈ കേന്ദ്ര ബോർഡിൻ്റെ ഇതിൽ വരുന്ന CBSE സിലബസ് എന്ന് പറയുന്നത്. ഇത് കുട്ടികളെ CBSE എന്ന് പറഞ്ഞാൽ കുട്ടികളെ വലയ്ക്കുക എന്നാണോ? ഇതുകൊണ്ട് എന്ത് പറ്റി? CBSEയിൽ നിന്നിപ്പോൾ കുട്ടികൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോൾ നമ്മുടെ കേരളത്തിലെ കാര്യം നോക്കിയാൽ കുട്ടികൾ കൂടുതൽ പേരും സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മാനസിക സമ്മർദ്ദം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു ജോലി മാത്രമാണ് ഈ CBSE ബോർഡ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.